പറഞ്ഞു കേട്ട ഒരു കഥ പറയാം. ഒരിടത്ത് ധനികനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 2 ആൺമക്കളായിരുന്നു. കുട്ടികളുടെ ചെറുപ്പത്തിലെ അവരുടെ അമ്മ മരിച്ചു പോയതിനാൽ ഒത്തിരി സ്നേഹം നൽകിയാണ് അദ്ദേഹം കുട്ടികളെ വളർത്തിയത്. അദ്ദേഹത്തിന് പ്രായമേറി വരികയായിരുന്നു. വ്യാപാരം മക്കളിൽ ആരെ ഏൽപ്പിക്കുമെന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടിത്തുടങ്ങി. ഒടുവിൽ അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി. പിറ്റേന്ന് രാവിലെ അദ്ദേഹം തൻ്റെ പുത്രന്മാരെ തനിക്കരികിൽ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രായമായി, പഴയതുപോലെ എല്ലാം നോക്കി നടത്താൻ പ്രയാസമായി തുടങ്ങി. ഇന്ന് തന്നെ നോക്കൂ, എൻ്റെ ശരീരമാസകലം വേദനയുണ്ട്. അതിനാൽ നിങ്ങളിലൊരാൾക്ക് ഞാൻ എൻ്റെ വ്യാപാരം കൈമാറാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അവർക്ക് പണമടങ്ങിയ ഓരോ ബാഗ് നൽകി. എന്നിട്ട് തുടർന്നു, ഇതിൽ നിങ്ങൾക്ക് 2 പേർക്കും തുല്യ അളവിൽ പണമുണ്ട്. നാളെ ഇതേ സമയം ഈ പണം ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ മുറി നിറയ്ക്കണം. പക്ഷേ സമയം കഴിയുന്നത് വരെ നിങ്ങൾ പരസ്പരം സംസാരിക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് പോകാം. മൂത്ത മകൻ അപ്പോൾ തന്നെ വാങ്ങേണ്ട സാധനങ്ങളുടെ കുറിപ്പടി തയ്യാറാക്കി പുറത്തേക്ക് പോയി. ഇളയ മകൻ അച്ഛനരികിൽ വന്നിരുന്ന് അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ തടവിക്കൊടുക്കാൻ തുടങ്ങി. ഒരു പുഞ്ചിരിയോടെ ആ പിതാവ് മയങ്ങി. പിറ്റേന്ന് പ്രഭാത ഭക്ഷണ സമയത്ത് പിതാവ് പുത്രന്മാരോട് പറഞ്ഞു, അരമണിക്കൂർ മാത്രമേ ഇനിയുള്ളൂ. അവസാന ഒരുക്കങ്ങൾ നടത്തിക്കൊള്ളൂ. പുത്രന്മാർ പരസ്പരം നോക്കി. എന്നിട്ട് അവരവരുടെ മുറികളിലേക്ക് പോയി. ഒടുവിൽ ആ സമയം ആഗതമായി. പിതാവ് മൂത്തപുത്രൻ്റെ മുറിക്ക് മുന്നിലെത്തി. അവനവിടെ മുറിക്ക് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അതിശയത്തോടെ കാരണം തിരക്കി. മുറിയിൽ സാധനങ്ങൾ നിറച്ചതിനാൽ തനിക്കിരിക്കാൻ സ്ഥലമില്ല എന്ന് അവൻ അഭിമാനത്തോടെ പറഞ്ഞു. ഒന്നും മിണ്ടാതെ, മുറി പരിശോധിക്കാതെ ആ പിതാവ് അവനെയും കൂട്ടി ഇളയ പുത്രൻ്റെ മുറിയിലെത്തി. വാതിലിൽ മുട്ടിയ ഉടനെ അവൻ വന്ന് വാതിൽ തുറന്നു. മുറിയുടെ നടുക്ക് ഒരു വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചം മുറിയിലൊട്ടാകെ നിറഞ്ഞു നിന്നിരുന്നു. പണമടങ്ങിയ ബാഗ് അവൻ പിതാവിനെ തിരിച്ചേൽപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിന്തിച്ച് വിവേചന ബുദ്ധിയോടെ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ളവനെ ഉയർച്ചയുണ്ടാവൂ. കൂടുതലൊന്നും പറയാതെ അദ്ദേഹം വ്യാപാരം ഇളയ മകന് കൈമാറി. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയാണ്. കാള പെറ്റെന്ന് കേട്ടാൽ കയറെടുക്കാനോടും. ഒന്ന് നിൽക്കൂ, അല്പം ചിന്തിക്കൂ എന്താണ് ചെയ്യേണ്ടതെന്ന്, എന്താ ശരി എന്താ തെറ്റെന്ന്. എന്തു തന്നെയായാലും അനുഭവിക്കേണ്ടത് സ്വയം തന്നെയല്ലേ.